ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഓശാന ഞായറിലേക്ക് പ്രവേശിച്ച് വിശുദ്ധവാരം നമ്മൾ ആരംഭിക്കുകയാണല്ലോ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ രാജകീയമായ ജെറുസലേം പ്രവേശനത്തെ അനുസ്മരിപ്പിക്കുന്ന ഓശാന തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോൾ ഈ പുണ്യദിനത്തിൻ്റെ എല്ലാ ആശംസകളും ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥനാപൂർവം സ്നേഹപൂർവ്വം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. സ്നേഹരാജാവായ ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നേ ദിവസം നമുക്ക് ധ്യാനത്തിനായുള്ള വചനഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 28 മുതൽ 40 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് ഈശോ രാജകീയമായി ജെറൂസലേമിലേക്ക് പ്രവേശിക്കുന്ന സംഭവമാണ് വിവരിക്കുന്നത്. കർത്താവ് രാജകീയമായി പ്രവേശിക്കുന്നത് പടക്കുതിരയുടെ പുറത്ത് സാധാരണ ഭൗമിക രാജാക്കന്മാർ പ്രവേശിക്കുന്നത് പോലെ അല്ല, മറിച്ച് കഴുതയുടെ പുറത്താണ്. എന്താണ് കഴുതയുടെ പുറത്ത് പ്രവേശിക്കാൻ കാരണം? ഈശോ തൻ്റെ മനുഷ്യാവതാരത്തിലൂടെ ഈ ലോകത്തിലേക്ക് എളിമയുടെ ജീവിത സാക്ഷ്യമായി മാറിക്കൊണ്ട് തൻ്റെ ജീവിതത്തെ മുഴുവനെ സമർപ്പിക്കുകയായിരുന്നു. ദൈവപുത്രനാണ് എന്നുള്ള ആ ഔന്നത്യം പരിഗണിക്കാതെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ഈശോ എളിമയുടെ പര്യായമായി ഈ ലോകത്തിലേക്ക് കാലിത്തൊഴുത്തിൽ പിറന്ന സംഭവം നമുക്കറിയാം. മുമ്പോട്ടുള്ള ഈശോയുടെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും പരിശോധിച്ചാൽ കാണാൻ കഴിയും, ഈശോ എളിമയുടെ അടയാളമായിരുന്നു. ഇപ്പോഴും ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ ഭൗമികമായ ഒരു രാജാവിനെ അവർ കാത്തിരുന്നപ്പോൾ, ഒരു കുതിരയുടെ പുറത്ത് കയറി രാജാവ് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ, അവരുടെ പ്രതീക്ഷയ്ക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് കർത്താവ് തൻ്റെ തനി സ്വഭാവത്തിൻ്റെ ഭാഗമായി എളിമയുടെ വിനയത്തിൻ്റെ അടയാളമായ കഴുതയുടെ പുറത്ത് കയറിയാണ് ജെറൂസലേം പ്രവേശനം നടത്തുന്നത്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ചിന്ത അതുതന്നെയാണ്. ഈശോ വിനയത്തിൻ്റെ മാതൃകയാണ്. വിനയാന്വിതനായി കഴുതയുടെ പുറത്താണ് രാജാവായി പ്രവേശിക്കുന്നത്. ഇത് വെളിവാക്കുന്നത് ഈശോയുടെ രാജ്യം, ഈശോയുടെ സാമ്രാജ്യം എന്ന് പറയുന്നത് ഭൗമികമായ രാജാക്കന്മാരുടെ സാമ്രാജ്യം പോലെ അല്ല, മറിച്ച് അത് സ്നേഹത്തിൻ്റെ രാജ്യമാണ്, സ്നേഹത്തിൻ്റെ സാമ്രാജ്യമാണ് എന്ന് തന്നെയാണ്. അത് വിനയത്തിൻ്റെയും ശുശ്രൂഷയുടെയും രാജ്യമാണ്. അപ്രകാരം വിനയാന്വിതനായി കഴുതപ്പുറത്ത് കയറുമ്പോൾ കർത്താവ് പറഞ്ഞയക്കുന്ന ഒരു കാര്യമുണ്ട്. ആരും കയറിയിട്ടില്ലാത്ത കഴുതയെ ചെന്ന് ചോദിക്കുമ്പോൾ അവർ ചോദിക്കും, എന്തിനാണ് ഈ കഴുതയെ അഴിക്കുന്നത് എന്ന്. അപ്പോൾ കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് നിങ്ങൾ പറയുവിൻ. അപ്രകാരം തന്നെ ശിഷ്യന്മാർ ചെയ്യുമ്പോൾ കഴുതയുടെ ഉടമസ്ഥൻ ചോദിക്കുന്നു, എന്തിനാണ് നിങ്ങൾ കഴുതയെ അഴിക്കുന്നത്? കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ അത് പരിപൂർണമായിട്ടും കർത്താവിന് വേണ്ടി വിട്ടുകൊടുക്കുകയാണ് കഴുതയെ. സ്നേഹമുള്ളവരെ, രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത് ഇതാണ്. ദൈവത്തിന് ആവശ്യമുള്ളത് ദൈവം ചോദിക്കുമ്പോൾ, കർത്താവിന് ആവശ്യമുള്ളത് കർത്താവ് ചോദിക്കുമ്പോൾ വിട്ടുകൊടുക്കുവാൻ നമ്മൾ സന്നദ്ധരാകേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ദൈവത്തിന് വേണ്ടി എന്തെല്ലാം വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നുണ്ട്. ദൈവം ആവശ്യപ്പെടുന്നത് വിട്ടുകൊടുക്കുവാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടോ? അതോ സ്വാർത്ഥപരമായി എനിക്കെല്ലാം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നവരാണോ? പാടില്ല എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവം ആവശ്യപ്പെടുമ്പോൾ അവയെല്ലാം ദൈവത്തിന് ആവശ്യമുള്ളതൊക്കെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സഭയോടും സഭയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയുമൊക്കെ നമ്മൾ കൂടുതൽ വിട്ടുകൊടുക്കുവാൻ തയ്യാറാകണമെന്നും, അതോടൊപ്പം നമ്മൾ കുടുംബമായി സമൂഹമായി ജീവിക്കുന്നവരായതുകൊണ്ട് അവിടെയൊക്കെ ഈ വിട്ടുകൊടുക്കൽ ആവശ്യമുണ്ട് എന്നും കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിന് വേണ്ടി കുടുംബത്തിൽ വിട്ടുകൊടുക്കലിന് തയ്യാറാകുമ്പോൾ അവിടെയൊക്കെ സമാധാനം സംജാതമാവുകയാണ്. ഓരോരുത്തരും സ്വാർത്ഥരായി അവരവരുടെ കാര്യങ്ങളിൽ മാത്രം
മുഴുകി ജീവിക്കുമ്പോൾ അവിടെയൊക്കെ അസമാധാനം ഉടലെടുക്കുകയുമാണ്. പ്രിയമുള്ളവരെ, മൂന്നാമതായി ഈ വചനഭാഗം നമുക്ക് നൽകുന്ന ധ്യാനചിന്ത കർത്താവിനെ എതിരേൽക്കുവാനായിട്ട് ശിഷ്യസമൂഹം ആഗ്രഹിക്കുകയാണ്. തങ്ങളുടെ രാജാധിരാജനായ മിശിഹായെ ഓശാന പാടി ആർപ്പ് വിളിച്ചുകൊണ്ട് അവർ ജെറൂസലമിലേക്ക് ഈശോയെ ആനയിക്കുകയാണ്. ഈ സംഭവം സൂചിപ്പിക്കുന്നത് നമ്മുടെ ഓരോരുത്തരെയും കുടുംബങ്ങളിലേക്ക്, കുടുംബമാകുന്ന ജെറൂസലമിലേക്ക് ഈശോയെ ഓശാന പാടിക്കൊണ്ട് എതിരേൽക്കണം എന്ന് തന്നെയാണ്. ഈശോയ്ക്ക് ഇടം കൊടുക്കുന്ന കുടുംബങ്ങൾ മാത്രമാണ് സമാധാനത്തിൻ്റെ കുടുംബങ്ങളായി മാറുന്നത്. അവിടെയാണ് സ്നേഹത്തിൻ്റെ രാജാവ് പ്രവേശിക്കുകയും ആ കുടുംബം സ്നേഹത്തിൻ്റെ ഒരു സാമ്രാജ്യമായി, സ്നേഹത്തിൻ്റെ ഒരു രാജ്യമായി മാറുകയും ചെയ്യുന്നത്. നമ്മുടെ കുടുംബങ്ങളൊക്കെ സ്നേഹത്തിൻ്റെ രാജ്യമായി മാറണം. അവിടെ സ്നേഹരാജാവ് ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ. അതുകൊണ്ട് ഈ ജെറുസലേം പ്രവേശനം നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് ആചരിക്കാം. നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമുക്ക് പ്രവേശിപ്പിക്കാം കർത്താവിനെ. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ആദ്യം പ്രവേശിപ്പിച്ചുകൊണ്ട് കുടുംബങ്ങളിൽ ഈശോയ്ക്ക് ഇടം കൊടുക്കുമ്പോൾ അവിടെ സമാധാനം സംജാതമാകും നമുക്ക് തിരിച്ചറിയാം. അവസാനമായി ഈ വചനഭാഗം നമുക്ക് നൽകുന്ന ധ്യാന വിഷയം മറ്റൊന്നുമല്ല, ഈ ലൂക്കാസ് സുവിശേഷകൻ മാത്രം വിവരിക്കുന്ന ഒരു ഭാഗമാണ്. ശിഷ്യഗണം ആർപ്പ് വിളിച്ചപ്പോൾ ഫരിസേയർ ശിഷ്യഗണത്തെ കുറ്റപ്പെടുത്തുകയാണ്. അവരെ ശാസിക്കുക എന്ന് കർത്താവിനോട് അവർ പറയുകയാണ്, നിശബ്ദരായിരിക്കുവാൻ പറഞ്ഞുകൊണ്ട്. പ്രിയമുള്ളവരെ, കർത്താവ് പറയുന്ന മറുപടി ശ്രദ്ധേയമാണ്. അവർ നിശബ്ദരായിരുന്നാലും ഈ കല്ലുകൾ തനിക്ക് വേണ്ടി ആർപ്പ് വിളിക്കുമെന്ന്. കർത്താവിൻ്റെ തിരുവെഴുത്ത് പൂർത്തീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്ന സത്യം ഇവിടെ വെളിപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ മിശിഹായെ സ്നേഹരാജാവായി ആർപ്പ് വിളിച്ചുകൊണ്ട് ജെറുസലമിലേക്ക് പ്രവേശിപ്പിക്കണം എന്നത് ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. അതിന് വിരുദ്ധമായ ഫരിസേയ ചിന്താഗതിയെ കർത്താവ് വിമർശിക്കുകയാണ്. സ്നേഹമുള്ളവരെ, പിതാവിൻ്റെ ഹിതത്തിന് എപ്പോഴും ആമേൻ പറഞ്ഞുകൊണ്ട് അതിനെപ്പോഴും അനുസരണത്തോടെ വിധേയപ്പെട്ടുകൊണ്ട് ജീവിച്ച ഈശോയുടെ മനോഭാവം വീണ്ടും ഇവിടെ വെളിപ്പെടുത്തുകയാണ്. പിതാവിൻ്റെ ഹിതം ആരെല്ലാം തടഞ്ഞു നിർത്തിയാലും അതെല്ലാം നിറവേറ്റപ്പെടണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ അവസാന തിരുനാൾ ആചരിക്കുന്ന വേളയിൽ നമുക്കും ഈശോയോട് ചേർന്ന് ആ രാജകീയമായ പ്രവേശനത്തിൽ പങ്കുചേരാം. ശിഷ്യഗണം ചെയ്തതുപോലെ ആർപ്പുവിളിയോടുകൂടി, സ്തുതിഗീതങ്ങളോടുകൂടി ഓശാന പാടി ഈശോയെ നമ്മുടെ ഹൃദയങ്ങളിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും നമുക്ക് ആനയിക്കാം. അവിടെ ഈശോ വന്നു കഴിയുമ്പോൾ ശുദ്ധീകരണ കർമ്മം നടത്തി അവിടെ സ്നേഹത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടും. സമാധാനം അവിടെ സംജാതമാകും. അങ്ങനെ ഈശോയുടെ സാന്നിധ്യത്തോടുകൂടി നമ്മുടെയൊക്കെ കുടുംബങ്ങൾ സ്നേഹത്തിൻ്റെ രാജ്യമായി മാറുവാനും സമാധാനത്തിൻ്റെ ഇടങ്ങളായി മാറുവാനും കഴിയട്ടെ. അതിന് സമാധാന രാജാവായ, സ്നേഹരാജാവായ ഈശോയോട് പ്രാർത്ഥിക്കാം. അവിടെ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.